friends, I am Anjali. Malayalam review channel. എല്ലാവർക്കും സ്വാഗതം. ജോബോയ് എന്ന ആപ്ലിക്കേഷൻ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഹോം സർവീസിന് വേണ്ടിയിട്ടുള്ള എക്സ്പേർട്സിനെ കണ്ടുപിടിച്ചു തരുന്ന ഒരു എക്സലന്റ് ആപ്ലിക്കേഷൻ ആണ് ജോബോയ് ആപ്ലിക്കേഷൻ. താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ഡൗൺലോഡിംഗ് കൊടുത്തിട്ടുണ്ട്. അതിപ്പം ഹോം അപ്ലയൻസസ് റിപ്പയർസ് ആകാം, ഹോം സർവീസ് തന്നെ ആകാം, ബ്യൂട്ടി സർവീസസ് ആകാം, എന്ത് തന്നെ ആയിക്കോട്ടെ. ഈ കാര്യങ്ങൾക്കെല്ലാം വേണ്ടിയിട്ടുള്ള എക്സ്പേർട്സിനെ കണ്ടുപിടിച്ചു തരുന്ന ഒരു ബെസ്റ്റ് ആപ്ലിക്കേഷൻ. 8.3 MB ആണ് ഈ ആപ്ലിക്കേഷന്റെ സൈസ്. 3.8 സ്റ്റാർ റേറ്റിംഗും 500K പ്ലസ് ഡൗൺലോഡ്സുമാണ് ഈ ആപ്ലിക്കേഷന് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്കും ഷെയർ കമന്റ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും. ഇനി ജോബോയ് എന്ന ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ജോബോയ് ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മുടെ കൺട്രി സെലക്ട് ചെയ്യുകയാണ്. അതുപോലെ നെക്സ്റ്റ് നമ്മുടെ സിറ്റിയാണ് സെലക്ട് ചെയ്യുന്നത്. ഞാനിപ്പം കൂട്ടത്തിലൊരു സിറ്റി സെലക്ട് ചെയ്തിരിക്കുകയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ മോസ്റ്റ് യൂസ്ഡ് സർവീസസ് ഇൻ കോഴിക്കോട്. ഞാനിപ്പോൾ കോഴിക്കോടാണ് ചുമ്മാ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം അവിടെ നമ്മൾ കൂടുതലായിട്ടും യൂസ് ചെയ്ത സർവീസസ് ഏതാണ്? ഡീപ്പ് ക്ലീനിങ് ആണോ, കാർ ഫുമിഗേഷൻ, ബേസിക് ക്ലീനിങ്, എയർ കണ്ടീഷൻ, പ്ലംബർ, ഇലക്ട്രീഷ്യൻ, അല്ലെങ്കിൽ അതിലും കൂടുതൽ. ഞാനിപ്പം ഇലക്ട്രീഷ്യൻ ഒന്ന് ചൂസ് ചെയ്യുകയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ അർജൻറ്റ് ആണോ, അതുപോലെ ഡെലിവറി അഡ്രസ്സ്, സർവീസ് റിക്വയർഡ് ഓൺ, അത് ഡേറ്റും ടൈമും, റേറ്റ് ചാർട്ട്, അതിന് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ പുറകെ വരുന്ന കാര്യം. അങ്ങനെ വരുമ്പോഴത്തേക്കിനും നമുക്ക് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാൻ സാധിക്കും. ഇത്രയും കാര്യങ്ങൾ ഫില്ലപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ നെക്സ്റ്റ് കാര്യങ്ങൾ സർവീസസ് ആണ്. ഏതൊക്കെ സർവീസസ് ജോബോയുടെ കീഴിൽ നമുക്കിവിടെ അവൈലബിൾ ഉണ്ട്, അല്ലെങ്കിൽ അവൈലബിലിറ്റി ഉണ്ട്. ഇത് കണ്ടല്ലേ, ഹോം മെയിൻ്റനൻസ്, അപ്ലയൻസ് റിപ്പയേഴ്സ്, ക്ലീനിങ് സർവീസ്, ഇലക്ട്രോണിക് റിപ്പയേഴ്സ്, വെഹിക്കിൾ ആൻഡ് ട്രാൻസ്പോർട്ട്, ഇത്രയും കാര്യങ്ങളാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നിന്നും ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തിട്ട് നമ്മൾക്ക് ഹോമിലോട്ട് പോയിട്ട് നമുക്കിഷ്ടമുള്ള സർവീസസ് ബുക്ക് ചെയ്യുകയും അത് അവർ വീട്ടിൽ വന്ന് തന്നെ ചെയ്തു തരികയും ചെയ്യുന്ന ഒരു എക്സലൻ്റ് ആപ്ലിക്കേഷൻ. കമ്മിങ് സൂൺ എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇതാണ് നമ്മുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ലൊക്കേഷൻ ഫൈൻഡർ. നമ്മൾ സൈൻ ചെയ്താൽ മാത്രം മതി. വളരെ വേഗം തന്നെ നമ്മുടെ വീട്ടിലേക്ക് അവരുടെ സർവീസസ് ഏത് രീതിയിൽ എന്ന് വെച്ചാൽ ഞാനിപ്പം പറഞ്ഞ പ്ലേസസ് അനുസരിച്ചായിരിക്കും അവരുടെ സർവീസസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് സർവീസസ് പ്രൊവൈഡ് ചെയ്യുകയും വീട്ടിൽ വന്ന് ചെയ്ത് തരികയും ചെയ്യുന്നു. അതും വെറും ആപ്ലിക്കേഷൻ വഴി തന്നെ. നമുക്ക് വിളിച്ച് പറയുക അല്ലെങ്കിൽ തേടി പോകേണ്ട ആവശ്യമേ വരുന്നില്ല. ഇവിടെ ജസ്റ്റ് നമ്പർ ടൈപ്പ് ചെയ്യുക, കണ്ടിന്യൂ ചെയ്യുക, അന്നേരം തന്നെ നമ്മൾ സൈൻ ഇൻ ആവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ ആപ്ലിക്കേഷൻ്റെ യൂസേജും ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ. ജോബോയ് എന്ന ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമന്റ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും.